ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. ഇത് കംപ്ലൈൻ്റ് ആയിപ്പോയ വാഷിംഗ് മെഷീൻ്റെ മോട്ടറാണ്. ആ വാഷിംഗ് മെഷീന് നമ്മൾ പുതിയ മോട്ടർ സെറ്റ് ചെയ്തു, പാർട്ടി അത് കൊണ്ടുപോവുകയും ചെയ്തു. ഈ കമ്പനീൻ്റെ പേര് നോക്കുക, ഒരു പ്രമുഖ കമ്പനീൻ്റെ വാഷിംഗ് മെഷീൻ്റെ മോട്ടറാണ്. ഞാനിപ്പോൾ ഈ അയച്ച് വെച്ചിട്ടുള്ളതും അത് തന്നെയാണ്. 2 മോട്ടറിൽ ഒരു മോട്ടർ ഞാൻ അയച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു വ്യത്യാസവും ഇല്ല, നല്ല കോപ്പറാണ്. ഇവിടെ ഒരു പ്രശ്നങ്ങളും ഇല്ല, നല്ല കോപ്പറിൻ്റെ അതേ സെയിം കളറാണ്, നല്ല പാക്കിംഗ് ആണ്, ഒക്കെയാണ്. പക്ഷേ ഇത് കട്ട് ചെയ്തിട്ട് നമ്മളിങ്ങനെ വരുമ്പോൾ ഇത്രയും ഭാഗങ്ങൾ നോക്കുക, ഇതിൽ കോപ്പറിൻ്റെ ഒരംശം പോലും ഇതിലില്ല. നമ്മളിങ്ങനത്തെ ഒരു സാധനം വാങ്ങിക്കുമ്പം ഒരു തുച്ഛമായ ലാഭത്തിന്, മാക്സിമം പോയാൽ 1000, 1500, 2000 ലാഭം ഉണ്ടാവും. ആ എമൗണ്ടിൻ്റെ ഒരു കുറവിന് വേണ്ടിയിട്ട് അലുമിനിയം പെയിൻറ്റിങ്ങുള്ള മെഷീനുകളൊക്കെ വാങ്ങിക്കുമ്പം ഇതിൽ വരുന്നൊരു പ്രശ്നം ഇതാണ്. 1-2 വർഷം ഓടും, അത് കഴിഞ്ഞാൽ അത് മൂലക്കാവും. പിന്നെ നമ്മളതിന് പിന്നെയും പൈസ ചിലവാക്കണം. അത് കോപ്പറാണെന്നുണ്ടെങ്കിൽ കുറേ ഈട് നിൽക്കും. അപ്പം ഇങ്ങനത്തെ സംഗതികളൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഞാൻ ഈ മോട്ടർ കൂടെ ഒന്ന് പൊളിച്ച് നോക്കാൻ പോവാണ്. കാരണം വാഷിംഗ് മെഷീൻ്റെ മോട്ടർ എന്ന് പറഞ്ഞാൽ 1000, 1200 ആ റേഞ്ചിൽ നല്ല കോപ്പർ പെയിൻറ്റിങ്ങുള്ള മോട്ടർ തന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ വാഷിംഗ് മെഷീൻ്റെ മോട്ടർ, ഒട്ടുമിക്ക മോട്ടറുകളും പോകുന്നതിൻ്റെ ഒരു കാരണം കൂടെ ഞാൻ ഇക്കൂട്ടത്തിൽ പറയാണ്. ഇതിൻ്റെ ഡ്രയറിൻ്റെ അടിയിൽ വരുന്ന ഒരു വാട്ടർ സീലെന്ന് ഇതിന് പറയാം. ഒരു വെള്ളം പുറത്തേക്ക് വരാണ്ടിരിക്കുന്ന, നമ്മളിപ്പം അലക്കുന്ന വസ്ത്രങ്ങളാണ് അതിലിട്ട് ഡ്രൈ ആക്കുന്നത്. അപ്പം അത് തിരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു നീഡിൽ പോവുക, ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ്, ഇങ്ങനെയാണ് പോവുക. മോട്ടറിന് മേളിലേക്ക് ഒരു നീഡിൽ ഇങ്ങനെയാണ് പോവുക. അപ്പോൾ ഇതിൽ നിന്ന് വെള്ളം ലീക്കായിട്ട് ഈ മോട്ടറിലേക്ക് വരുമ്പോഴാണ് മോട്ടർ കത്തിപ്പോവുക. പിന്നെ ഈ മോട്ടറിന് സ്വാഭാവികമായിട്ടും ഈ വാഷ് ചെയ്യുന്ന മോട്ടർ അതിൻ്റെ അടുത്താകുമ്പോൾ അതിലേക്കും തെറിക്കും. അപ്പോൾ ഈ സാധനം 100-120 രൂപ റേറ്റ് വരുന്നൊരു സാധനമാണ്. അപ്പം ഇതൊന്ന് മാറ്റിക്കൊടുത്താൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ തീരും. നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുക, വാഷിംഗ് മെഷീൻ്റെ അടിയിലൊക്കെ ഒന്ന് നോക്കുക, ലീക്ക് വരുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് കുഞ്ഞി നോക്കുന്നത് നല്ലതാണ്. അതിൻ്റെ ബാക്കത്തെ കേസ് അയച്ചാൽ അത് കാണാൻ പറ്റും. അങ്ങനെ ഉണ്ടെന്നുണ്ടതൊന്ന് മാറ്റി കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ മോട്ടറൂടെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മൾ മോട്ടർ പൊളിച്ചു, അതിൻ്റെ ബൈൻഡിങ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് 100% അലുമിനിയം തന്നെയാണ്. പിന്നെ ഒരു സംശയം ഉണ്ടാവും, ഇതെങ്ങനെ തിരിച്ചറിയാമെന്നുള്ളത്. ഇതൊരു കാരണവശാലും ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഒരാൾക്കും ഇത് തിരിച്ചറിയാൻ പറ്റില്ല. ഇത് നമ്മൾ ചുരണ്ടി നോക്കിയാൽ പറ്റും, കത്തി വെച്ചിട്ട് ചുരണ്ടി നോക്കിയാൽ പറ്റും. അതൊരു കാരണവശാലും നമ്മൾ പുതിയൊരു മെഷീൻ വാങ്ങിക്കുമ്പം ഒരാളും അത് ചുരണ്ടാൻ സമ്മതിക്കില്ല. മോട്ടർ വാങ്ങിയാലും നമ്മൾ ചുരണ്ടിയാൽ അവരെ തിരിച്ചെടുക്കില്ല. അപ്പോൾ നമ്മളിത് വാങ്ങിക്കുക എന്നല്ലാതെ വേറെ മാർഗ്ഗമില്ല. പിന്നെ നമുക്ക് ചോദിക്കുക, അത് ഫുൾ കോപ്പറാണോ എന്താണ് എന്നുള്ളത് ചോദിച്ചിട്ട് വാങ്ങുക, അവർ പറയുന്നത് വിശ്വസിച്ച് വാങ്ങുക എന്നല്ലാതെ വേറൊരു മാർഗ്ഗമില്ല. അപ്പം നമ്മളൊരു 4-5 കമ്പനീൻ്റെ വാഷിംഗ് മെഷീൻ റേറ്റ് അന്വേഷിക്കുമ്പം സ്വാഭാവികമായിട്ടും എല്ലാവരും ചെയ്യുക ഏറ്റവും റേറ്റ് കുറഞ്ഞത് നോക്കിയിട്ട് വാങ്ങിക്കും. പക്ഷേ റേറ്റ് കൂടി എന്നുള്ളത് കൊണ്ട് അത് കോപ്പറായിക്കൊള്ളണം എന്നുമില്ല. പക്ഷേ നമ്മൾ ഇതിൽ എന്നില്ല, വാഷിംഗ് മെഷീൻ്റെ മോട്ടർ എന്നില്ല, വാട്ടർ പമ്പുകളിലൊക്കെ ഇപ്പം ഒരുപാട് ഒരു 80% വരുന്നത് അലുമിനിയം പെയിൻറ്റിങ് തന്നെയാണ്. അതോടുകൂടി അതിൻ്റെയൊക്കെ ആയുസ് കുറയുകയും ചെയ്തു. അപ്പം മറ്റുള്ള ആളുകൾക്ക് ഉപകാരപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഇത് ഷെയർ ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.